കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ഉജ്ജ്വലിച്ചിടുന്നൊരുന്മുഖജാലങ്ങൾ നൽചേവി പോകുന്നതെന്നു തോന്നി. ഭീഷ്മകൻ തന്നോടെ ചിത്തവും അന്നേരം ഊഷ്മമായി വന്നുതേ മെല്ലെ മെല്ലെ. മറ്റുള്ള ലോകർക്കും പറ്റി തുടങ്ങിയതു ചുറ്റുമാവന്തങ്ങളുള്ളതെല്ലാം. മന്നവൻ താനും മറ്റുള്ളവരെല്ലാരും ഖിന്നന്മാരായി പിന്നെ പോയ നേരം സോദരൻ ചൊല്ലാലങ്ങോരോരോ നാരിമാർ ആദരമോടു പറഞ്ഞു നന്നായി. ചൈത്യനിലങ്ങവൾ മാനസം പുകിപ്പാൻ വൈദ്യം തുടങ്ങിനാർ വാക്കുകൊണ്ടേ. കീഴ്പ്പെട്ടു ചാടുന്ന വന്നദീ വെള്ളത്തെ മേൽപ്പെട്ടു പോക്കുവാനെന്ന പോലെ നാരിമാർ ചൊല്ലെല്ലാം ബാലിക താനപ്പോൾ ചാരത്തു നിന്നങ്ങു കേട്ടതോറും. കൊണ്ടൽ നേർവർണ്ണനിൽ ചെല്ലുന്ന മാനസം പണ്ടേതിലേറ്റവുമുണ്ടായി വന്നു. കൽപ്പകപ്പൂമലർ നണ്ണീന വണ്ടു താൻ മറ്റൊരു പൂവിൽ മേരുങ്ങുമോ താൻ. സാധിച്ചു കൂടാതെ കാര്യമെന്നവർ ബോധിച്ചു നിന്നങ്ങു പോയ നേരം മന്നിടമെങ്ങുമേ ചൊല്ലിയെന്നിടുമ കന്യക തന്നുള്ളിൽ ഓർച്ച പൊക്കു. കാമനും വന്നു കുതിർത്തു തുടങ്ങിനാൻ കാമിനി തന്നോടു പിന്നെ പിന്നെ. മുറ്റുമീ കണ്ണനെ ചിന്തിക്ക എന്നീയെ മറ്റുള്ള ചിന്തകൾ മാറിക്കൂടി. കന്യക തന്നുള്ളിൽ കാമമാൽ പൂണ്ടിട്ടു ഖിന്നതയുണ്ടെന്നു കണ്ട നേരം ചങ്ങാതിമാരായ മംഗമാരെല്ലാരും തങ്ങളിൽ കൂടി പറഞ്ഞാരപ്പോൾ ബാലിക തന്നോടെ മാനസം തന്നിലെ മാലിന്നു മൂലം അറിഞ്ഞായോ നീ. 4-5 നാളുണ്ടു പാലഞ്ചും വാണി തൻ കോലം മേലിഞ്ഞു തുടങ്ങിയതിപ്പോൾ. രമ്യങ്ങളായുള്ളതൊന്നുമേ കാണുമ്പോൾ ഉന്മേഷം കാണുന്നതില്ല ചെമ്മേ. വീണയെ കൊണ്ടുള്ള ഗാനവും മറിതായൂണും കുറഞ്ഞു തുടങ്ങിയതായി. കണ്ണാടി വെന്ന കവിൾത്തടം തന്നെയും തിണ്ണം വീളർത്തിന്നു കാണാകുന്നു. നീളത്തിൽ വന്നുള്ള വീർപ്പുകളേൽക്കയാൽ മേളത്തെ പോക്കുന്നു ചോരിവായും. ചൂടുപൊഴിഞ്ഞുള്ളോരാത്തവമേൽക്കയാൽ വാടുന്ന ചെന്തളീരെന്ന പോലെ. ഭൂഷണം തന്നിലും ഭാഷണം തന്നിലും ദ്വേഷമായി കാണുന്നു നാളിൽ നാളിൽ. ചെഞ്ചെമ്മേ നാം ചെന്നു നർമ്മങ്ങളോതുമ്പോൾ പുഞ്ചിരി തൂകുന്നോളല്ല ചെമ്മേ.
കോണിയിലങ്ങെങ്ങാനും താനേ പോയി നിന്നിട്ടു കേണു തുടങ്ങുമ്പോൾ മെല്ലെ മെല്ലെ മാനിനി തന്നൂടെ മാനസം തന്നെയും മാരനിന്നാരാനും തീനിട്ടാരേ. നാരദൻ വന്നിങ്ങു പോയതിൽ പിന്നെ ഈ നാരിക്കു മാനസം വേറൊന്നായി. കണ്ണടച്ചിടുകിൽ തന്നീലെ മെല്ലവേ കണ്ണ എന്നിങ്ങനെ ചൊല്ലിക്കേൾക്കാം. നീണ്ടുള്ള കൈകൊണ്ട് കൊങ്കകൾ തന്മീതെ പൂണ്ടുകൊള്ളുന്നതും കാണാമപ്പോൾ. തൂവിയർപ്പെന്തിന പൂമേനി തന്നീലെ കോൾമയിർ കൊണ്ടതും കാണാം ചെമ്മേ. പൂഞ്ചേല താനുമയഞ്ഞു ചാമഞ്ഞതും കാഞ്ചി മുറിഞ്ഞതും കാണാം ചെമ്മേ. മറ്റുമുണ്ടിങ്ങനെ കാണുന്നതെന്നപ്പോൾ മറ്റൊരു മാനിനി ചൊല്ലിനാൾ താൻ. മാനിനി തന്നോടെ മാലിന്നു വന്നൊരു കാരണം കണ്ടു തായെങ്കിലിപ്പോൾ. മംഗലമല്ലോ താനിങ്ങനെ വന്നതു മംഗമാർ മൗലിയാം ബാലക്കിപ്പോൾ. ചൊൽപ്പെറ്റു നിന്നൊരു മുല്ല പോയി ചേരുവാൻ കൽപ്പകദാരുവോടല്ലോ വേണ്ടു. വീരനായി പോരുന്ന സോദരൻ ചൊല്ലാലെ ചേരോടു ചേരുമാറാ കൊല്ലാതെ. ഇങ്ങനെ ചൊന്നുള്ള തോഴിമാരെല്ലാരും കന്യക തന്നോടെ മുന്നിൽ ചെന്ന് മാലിന്യു കാരണം ചോദിച്ചു നിന്നാരം മാനിനി തന്നോടു ഖിന്നമാരായി. മാനിനി തന്നുള്ളിൽ മാലുണ്ടെന്നിങ്ങനെ മാലോകരെല്ലാരും ചൊല്ലുന്നിപ്പോൾ. മാരമാലെന്നതു തോഴിമാരായിട്ടു പോരുന്ന ഞങ്ങൾക്കു തോന്നിക്കൂടി. ധന്യനായുള്ളൊരു സുന്ദരൻ തന്നീലെ നിന്നൂടെ മാനസം ചെന്നതായി. ആരിലെന്നുള്ളതു പാരാതെ ചൊല്ലണം പാരിലെ നാരിമാർ നായികേ നീ. തോഴിമാരിങ്ങനെ ചോദിച്ച നേരത്തു കോഴ പൂണ്ടിടുന്ന കോമളതാൻ ധീരത ഭാവിച്ചു ചൊല്ലി നിന്നിടിനാൾ ചാരത്തു നിന്നുള്ളോരെല്ലാരോടും. ഈശ്വരൻ തന്നെയൊഴിഞ്ഞു മന്മാനസം ആശ്രയിച്ചില്ല മറ്റാരെയും താൻ. രാപ്പകലുള്ളൊരു പാഴ്പ്പനി കൊണ്ടു ഞാൻ വായ്പു കുറഞ്ഞു മേലിഞ്ഞു ദീപ്പോൾ. എന്നതു കൊണ്ടല്ലി മന്മഥമാലെന്നു നിങ്ങൾ നീനയ്ക്കുന്നു തോഴിമാരെ. മാരമാൽ തന്നെയും മൂടി നിന്നിങ്ങനെ മാനിനി മന്ദമായി ചൊല്ലും നേരം കൂട്ടിൽ കിടന്നൊരു ശാരീക പൈതൽ താൻ പാട്ടായി ചൊന്നതു കേൾക്കായപ്പോൾ. ദൈവമേ നിങ്കഴൽ കൈത്തോഴുതിടുന്നേൻ കൈവേടിഞ്ഞിടൊല്ല എന്നെ എന്നും. ദേവകി നന്ദനൻ തന്നൂടെ മെയ്യോടു
കേവലം ചേർക്കേണമെന്നെയും നീ. ഇങ്ങനെ കേട്ടോരു തോഴിമാരെല്ലാരും തങ്ങളിൽ നോക്കി ചിരിച്ചു ചൊന്നാർ. കേളാതതെല്ലാമേ ചൊല്ലി തുടങ്ങിയതേ മേളത്തിൽ നമ്മുടെ ശാരിക താൻ. ശാരിക പൈതൽക്കു കാർവർണ്ണൻ തന്നീലെ മാരമാലുണ്ടായിതെന്നേ വേണ്ടു. ശാരിക പൈതലെ കോപിച്ചു നോക്കിനാൾ വാരിജലോചന പരമപ്പോൾ. കന്യക തന്നെ കോപത്തെ കൊള്ളാതെ പിന്നെയും നിന്നതു ചൊല്ലിതപ്പോൾ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.